സത്യേക ദൈവത്തിന്റെ തിരുനാമത്തിൽ തന്റെ മഹത്വത്താൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ, പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങളുടെ കർത്താവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ, ഞങ്ങളുടെ കർത്താവേ കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ, ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ശുശ്രൂഷയിലും രാത്രികളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ നിനക്ക് സ്തുതി, കർത്താവേ നിനക്ക് സ്തുതി, പാപികളായി ആരോട് കരുണ ചെയ്യുന്ന മെസ്സിയാരാജാവേ നിനക്ക് സ്തുതി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ക്ഷമിച്ചതുപോലെ ഞങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കണമേ. പിന്നെയോ ദുഷ്ടങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. ഭാഗ്യവതീ എന്നോട് ചൊൽകാ, എങ്ങനെ ആദരവോടേറ്റു പാരും വാനും നിറയുന്നു നീ ശ്രോത്ര ീ
നീതിമാന്മാരുടെ കൂടാരത്തിൽ മഹത്വത്തിന്റെയും രക്ഷയുടെയും ശബ്ദമെന്ന ദാവീദ് മുഖാന്തിരം പാടി. പുറത്തായുടെ രണ്ടാം പുസ്തകത്തിൽ നിന്നും ബാറക്കുമോ സൃഷ്ടിയുടെ സ്തുതി മോശ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഞാൻ ഒരിക്കലും വാക്ചാതുരിയുള്ളവനായിരുന്നില്ല. അങ്ങ് ദാസനോട് സംസാരിച്ചതിന് ശേഷവും അങ്ങനെ തന്നെ സംസാരിക്കുമ്പോൾ നാവിന് തടസ്സമുള്ളവനാണ് ഞാൻ. കർത്താവ് അവനോട് ചോദിച്ചു, ആരാണ് മനുഷ്യന് സംസാരശക്തി നൽകിയത്? ആരാണ് അവനെ മൂകനോ ബധിരനോ കാഴ്ചയുള്ളവനോ കുരുടനോ ആക്കുന്നത്? കർത്താവായ ഞാനല്ലേ. ആകയാൽ നീ പുറപ്പെടുക, സംസാരിക്കാൻ ഞാൻ നിന്നെ സഹായിക്കും. നീ പറയേണ്ടതെന്തെന്ന് ഞാൻ പഠിപ്പിച്ചു തരും. എന്നാൽ അവൻ അപേക്ഷിച്ചു, കർത്താവേ, ദയചെയ്ത് മറ്റാരെയെങ്കിലും അയക്കണമേ. അപ്പോൾ കർത്താവ് മോശയോട് കോപിച്ചു പറഞ്ഞു, നിനക്ക് ലേവ്യനായ അഹ്റോൻ എന്നൊരു സഹോദരനുണ്ടല്ലോ, അവൻ നന്നായി സംസാരിക്കുമെന്ന് എനിക്കറിയാം. ഇതാ അവൻ നിന്നെ കാണാൻ വരുന്നു, നിന്നെ കാണുമ്പോൾ അവൻ സന്തോഷിക്കും. പറയേണ്ട വാക്കുകൾ നീ അവന് പറഞ്ഞു കൊടുക്കുക, ഞാൻ നിന്റെയും അവൻ്റെയും നാവിനെ ശക്തിപ്പെടുത്തും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരികയും ചെയ്യും. അവൻ നിനക്ക് പകരം ജനത്തോട് സംസാരിക്കും, അവൻ നിന്റെ വക്താവായിരിക്കും, നീ അവന് ദൈവത്തെ പോലെയും. ഈ വടി കയ്യിലെടുത്തുകൊള്ളുക, നീ അതുകൊണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ബാറക്കുമോ മഹത്വമുള്ള യെശയ്യാ ദീർഘദർശിയുടെ പുസ്തകത്തിൽ നിന്നും ബാറക്കുമോ ഇതാ ഞാൻ താങ്ങുന്ന എന്റെ ദാസൻ, ഞാൻ തിരഞ്ഞെടുത്ത എന്റെ പ്രീതിപാത്രം. ഞാൻ എന്റെ ആത്മാവിനെ അവന് നൽകി, അവൻ ജനതകൾക്ക് നീതി പ്രദാനം ചെയ്യും. അവൻ വിലപിക്കുകയോ സ്വരമുയർത്തുകയോ ഇല്ല, തിരുവീഥിയിൽ ആ സ്വരം കേൾക്കുകയുമില്ല. ചതഞ്ഞ ഞാങ്ങണ അവൻ മുറിക്കുകയില്ല, മങ്ങിയ തിരികെടുത്തുകയുമില്ല. അവൻ വിശ്വസ്തയോടെ നീതി പുലർത്തും. ഭൂമിയിൽ നീതി സ്ഥാപിക്കുന്നത് വരെ അവൻ പരാജയപ്പെടുകയോ അധീരനാവുകയോ ഇല്ല. തീരദേശങ്ങളും അവന്റെ നിയമത്തിനായി കാത്തിരിക്കുന്നു. ആകാശത്തെ സൃഷ്ടിച്ച് വിരിച്ചു നിർത്തുകയും ഭൂമിയെയും മുതലെ വിഭവങ്ങളെയും വ്യാപിപ്പിക്കുകയും അതിലെ നിവാസികൾക്ക് ജീവൻ നൽകുകയും അതിൽ ചരിക്കുന്നവർക്ക് ആത്മാവിനെ നൽകുകയും ചെയ്യുന്ന ദൈവമായ കർത്താവരോട് ചെയ്യുന്നു, ഞാനാണ് കർത്താവ്. ഞാൻ നിന്നെ നീതി സ്ഥാപിക്കുവാൻ വിളിച്ചു, ഞാൻ നിന്നെ കൈക്ക് പിടിച്ചു നടത്തി സംരക്ഷിച്ചു. അന്ധർക്ക് കാഴ്ച നൽകുന്നതിനും തടവുകാരെ കാരാഗ്രഹത്തിൽ നിന്നും അന്ധകാരത്തിലിരിക്കുന്നവരെ ഇരുട്ടറയിൽ നിന്നും മോചിപ്പിക്കുന്നതിനും വേണ്ടി ഞാൻ നിന്നെ ജനത്തിന് ഉടമ്പടിയും ജനതകൾക്ക് പ്രകാശവുമായി നൽകിയിരിക്കുന്നു. ഞാനാണ് കർത്താവ്, അതാണ് എൻ്റെ നാമം. എൻ്റെ മഹത്വം ഞാൻ മറ്റാർക്കും നൽകുകയില്ല, എന്റെ സ്തുതി കൊത്തുവിഗ്രഹങ്ങൾക്ക് കൊടുക്കുകയുമില്ല. പ്രവചനങ്ങൾ സാക്ഷാത്കൃതമായി, ഇതാ ഞാൻ പുതിയ കാര്യങ്ങൾ പ്രസ്താവിക്കുന്നു, മുളപൊട്ടുന്നതിന് മുൻപേ ഞാൻ നിങ്ങൾക്ക് അവയെപ്പറ്റി അറിവ് തരുന്നു. ബാറക്കുമോ Awesome.
Oh.
സ്ലിഹായുടെ ഒന്നാം ലേഖനത്തിൽ നിന്നും ബാറക്കുമോ പ്രിയപ്പെട്ടവരെ, നമുക്ക് പരസ്പരം സ്നേഹിക്കാം. എന്തെന്നാൽ സ്നേഹം ദൈവത്തിൽ നിന്നുള്ളതാണ്. സ്നേഹിക്കുന്ന ഏവനും ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്. അവൻ ദൈവത്തെ അറിയുകയും ചെയ്യുന്നു. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. കാരണം ദൈവം സ്നേഹമാണ്. തൻ്റെ ഏകപുത്രൻ വഴി നാം ജീവിക്കേണ്ടതിനായി ദൈവം അവനെ ലോകത്തിലേക്ക് അയച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഇടയിൽ വെളിപ്പെട്ടിരിക്കുന്നു. നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി സുപുത്രനെ അയക്കുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ ഇപ്രകാരം സ്നേഹിച്ചെങ്കിൽ നാമും പരസ്പരം സ്നേഹിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു. ദൈവത്തെ ഒരുവനും ഒരിക്കലും കണ്ടിട്ടില്ല. എന്നാൽ നാം പരസ്പരം സ്നേഹിച്ചാൽ ദൈവം നമ്മിൽ വസിക്കും. അവിടുത്തെ സ്നേഹം നമ്മിൽ പൂർണ്ണമാവുകയും ചെയ്യും. ദൈവം തൻ്റെ ആത്മാവിനെ നമുക്ക് തന്നിരിക്കുന്നതിനാൽ നാം ദൈവത്തിലും ദൈവം നമ്മിലും വസിക്കുന്നുവെന്ന് നാം അറിയുന്നു. പിതാവ് തൻ്റെ പുത്രനെ ലോകരക്ഷകനായി അയച്ചുവെന്ന് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു. ഞങ്ങളത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. യേശു ദൈവപുത്രനാണെന്ന് ഏറ്റുപറയുന്നവന് ദൈവം വസിക്കുന്നു. അവൻ ദൈവത്തിലും വസിക്കുന്നു. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം നാം അറിയുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. ദൈവം സ്നേഹമാണ്. സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു. ബാറക്കുമോ Thank you.
വിശുദ്ധ പൗലോസ്ലീഹ തിമോത്യോസിന് എഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്നും ബാറക്കുമോ സ്ഥാനം ആഗ്രഹിക്കുന്നവൻ ഉത്കൃഷ്ടമായ ഒരു ജോലിയാണ് ആഗ്രഹിക്കുന്നത് എന്നത് സത്യമാണ്. മെത്രാൻ ആരോപണങ്ങൾക്ക് അതീതനും ഏക ഭാര്യയുടെ ഭർത്താവും സംയമിയും വിവേകിയും അച്ചടക്കമുള്ളവനും അതിഥി സൽക്കാരപ്രിയനും യോഗ്യനായ പ്രബോധകനും ആയിരിക്കണം. അവൻ മദ്യാസക്തനോ അക്രമവാസനയുള്ളവനോ ആയിരിക്കരുത്. സൗമ്യശീലനും കലഹിക്കാത്തവനും അത്യാഗ്രഹമില്ലാത്തവനും ആയിരിക്കണം. അവൻ തൻ്റെ കുടുംബത്തെ ശരിയായി നിയന്ത്രിക്കുന്നവനും സന്താനങ്ങളെ അനുസരണത്തിലും വിനയത്തിലും വളർത്തുന്നവനും ആയിരിക്കണം. സ്വന്തം കുടുംബത്തെ ഭരിക്കാൻ അറിഞ്ഞുകൂടാത്തവൻ ദൈവത്തിൻ്റെ സഭയെ എങ്ങനെ ഭരിക്കും? അവൻ പുതുതായി വിശ്വാസം സ്വീകരിച്ചവനായിരിക്കരുത്. ആയിരുന്നാൽ അവൻ അഹങ്കാരം കൊണ്ട് മതിമറന്ന് പിശാചിനെ പോലെ ശിക്ഷാവിധിക്ക് അർഹനായി തീർന്നെന്ന് വരും. കൂടാതെ അവൻ സഭയ്ക്ക് പുറത്തുള്ളവരുടെ ഇടയിലും നല്ല മതിപ്പുള്ളവനായിരിക്കണം. അല്ലെങ്കിൽ ദുഷ്കീർത്തിയിലും പിശാചിന്റെ കെണിയിലും പെട്ടുപോയെന്ന് വരാം. ബാറക്കുമോ വായിക്കപ്പെടുന്ന കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോനിലെ ദൈവത്തിൻ്റെ ജീവനുള്ള വചനങ്ങൾ ആദരവോടും ഭക്തിയോടും കൂടെ നാം ശ്രദ്ധിച്ചു കേൾക്കണം. ദൈവമായ കർത്താവ് അതിന് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കട്ടെ. ശ്ലോമോ പരിശുദ്ധ കന്യക മറിയാമിൽ നിന്ന് ശരീരമെടുത്ത ജീവന്റെ വചനമായ ദൈവവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായ യേശു തമ്പുരാന്റെ പരസ്യ ജീവിതകാലത്ത് ഇപ്രകാരം അരുളി ചെയ്തു. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എന്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എന്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കുവാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവേൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആർ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിക്കും. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല.
എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ച് കളയുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവീൻ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും എന്നതാൻ അരുൾ ചെയ്തു. ഉശൈനോലകുൽ മലങ്കര ശ്രീയാനി കത്തോലിക്ക സഭയുടെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സെനവദോസിൻ്റെ സമ്മതത്തോടും റോമിലെ പരിശുദ്ധ സിംഹാസനത്തോടെ ആലോചിച്ചും സാർവത്രിക സഭയുടെ തലവനും റീഷ് പാത്രിയർക്കീസുമായ പരിശുദ്ധ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ തിരുമേനിയുടെ അനുഗ്രഹാശിസുകളോടും കൂടെ നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ മൊറാൻമോർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാബ തിരുമനസ്സുകൊണ്ട് തിരുവനന്തപുരം അധിപതിരാസനത്തെ വിഭജിച്ച് പത്തനംതിട്ട ഭദ്രാസനം രൂപീകരിച്ചുകൊണ്ടുള്ള നിയമന കൽപ്പന മലങ്കര മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കുരിയായുടെ ചാൻസലർ പെരിയ ബഹുമാനപ്പെട്ട ജോൺ കൊച്ചുതുണ്ടിലച്ചൻ വായിക്കുന്നു. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് ഏറ്റവും ആദരപൂർവ്വം അഭിനന്ദിയ കാതോലിക്ക ബാബാതിരു മനസ്സിൻ്റെ ഈ നിയമന കൽപ്പന ശ്രവിക്കാം. Major Archiepiscopal Church, the erection of the Eparchy of Pathanamthitta, protocol number 1/2010, decree. Moranmore Basilius Klimis, Major Archbishop Catholicos of the Syro Malankara Catholic Church, for the perpetual good of the church, praise be to the holy name of the triune God, self-existent, almighty, eternal, and consubstantial. The Syro-Malankara Catholic Church is blessed with the apostolic foundation through the evangelizing mission of Saint Thomas, the apostle of Jesus Christ. The hierarchy of this church, consisting of Trivandrum as the Metropolitan Eparchy and the Eparchy of Tiruvalla as its suffragan, was reconstituted in the Catholic Church in the year 1932. The church increased in number and grew in strength on its ancient apostolic tradition and faith. Considering the brilliant position of the church, His Holiness Pope John Paul II of happy memory elevated this church as a major archiepiscopal church with all rights and obligations
prescribed in the code of canons of the oriental churches apostolic bull ab ipso sancto thoma thereafter the holy episcopal synod of this church has been solicitous of the pastoral needs of the church to foster divine life and service through administrative organizations. The ordinary Holy Episcopal Synod of the Church held from 17th to 21st November 2008 discerned the need of creating a new eparchy, bifurcating the major archieparchy of Trivandrum, considering the good of the Syro Malankara Catholic Church, the pastoral needs of the people of God, the efficacy of evangelization, reunion and ecumenical endeavors. As a center of ecclesial life, the Holy Episcopal Synod proposed Pathanamthitta as the see from which the new eparchy takes its name. It was decided that the new eparchy shall consist of the presbyteral districts of Pathanamthitta, Koni, Rani Perunad, and Pandalam, and the parishes of Anandapalli, Angadikal, Chandanapalli, Pongaladi, and Thatta of Adur presbyteral district spread over the civil district of Pathanamthitta. Therefore, we more and more Basilius Clemens, the major Archbishop Catholicos of the Syro Malankara Catholic Church, in consultation with the Apostolic See, as per Canon 85 of the Code of Canons of the Eastern Churches, hereby are pleased to erect the Eparchy of Pathanamthitta, the permanent see for the residence of the Eparchial Bishop of Pathanamthitta is the city of Pathanamthitta, from which the bishop also takes his title. The patron of the eparchy is Saint Thomas, the Apostle of India. The cathedral of the eparchy shall be Saint Peter's Church, Pathanamthitta. The new eparchy shall be a suffragan of the major archiepiscopal eparchy of Trivandrum and enjoy all rights, duties, and privileges as envisaged in the Code of Canons of the Eastern Churches and as specified in the particular law and legitimate customs of the Syro Malankara Catholic Church. The boundary of the eparchy of Pathanamthitta shall be the boundaries of the aforesaid presbyteral district and the five parishes of the presbyteral district of Adur. Nothing contrary to this decree shall prevail. We hope that the new eparchy created through this decree shall be helpful to the pastoral and apostolic work of the Syro Malankara Catholic Church and produce abundant fruits for this church in communion with the entire Christian faithful of the Universal Church. Given in Trivandrum, from the major archiepiscopal curia at the Catholicate Center on the 25th day of the month of January 2010, in the year of our Lord, the third year of our major archiepiscopal office, signed and sealed by more and more Basilius Clemens, Major Archbishop Catholicos, countersigned Father Anthony Valiavilayil, OIC Chancellor. എല്ലാവർക്കും സൗകര്യപ്രദമായ സ്ഥലത്ത് ഇപ്പോൾ ഇരിക്കാം. ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് അഭിയുന്നിയാമാർ ജോസഫ് പെരിന്തോട്ടം മെത്രാപ്പൊലിത്ത തിരുമേനി ഇപ്പോൾ തിരുവചന സന്ദേശം നൽകുന്നതാണ്.
സിറോമലങ്കര സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മൊറാൻമോർ ക്ലീമിസ് കതോലിക്ക ബാബ തിരുമേനി, അഭിമന്യ പിതാക്കന്മാരെ, അച്ഛന്മാരെ, സന്യാസിനി സന്യാസികളെ, മിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പുതുതായി രൂപം കൊണ്ടിരിക്കുന്ന പത്തനംതിട്ട രൂപതയ്ക്കും അതിൻ്റെ പ്രഥമ ഇടയനായ അഭിമന്യ യുഹാനോൻ മർക്കിസോസ്റ്റം തിരുമേനിക്കും ആശംസകളും പ്രാർത്ഥനകളും ആദ്യം തന്നെ ഞാൻ നേരട്ടെ. ഇവിടെ വായിച്ച സുവിശേഷ ഭാഗത്തെ ആസ്പദമാക്കി ഏതാനും ചിന്തകൾ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മിത്രാനും സഭയും തമ്മിലുള്ള ബന്ധത്തെ സംബന്ധിച്ച്, മിത്രാൻ്റെ പദവിയെ സംബന്ധിച്ച്, സഭ എന്താണ് എന്നതിനെ സംബന്ധിച്ച് ഒക്കെയുള്ള ആഴമായ ഉൾക്കാഴ്ചകൾ നൽകുന്ന മനോഹരമായ സുവിശേഷ ഭാഗമാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാകുന്നു, എന്നിലുള്ള ശാഖകളിൽ ഫലം തരാത്തവയെ അവിടുന്ന് വെട്ടിക്കളയുന്നു, ഫലം നൽകുന്നവയെ കൂടുതൽ ഫലം നൽകേണ്ടതിനായി വെട്ടിയൊരുക്കുന്നു. സിറോ മലങ്കര സഭയിൽ ഇപ്പോൾ ഒരു വെട്ടിയൊരുക്കൽ നടക്കുകയാണ്. മുന്തിരിച്ചെടിയെ വെട്ടിയൊരുക്കുന്നത് പിതാവായ ദൈവമാണ്. മുന്തിരിച്ചെടിയായിട്ട് ഈശോ തന്നെ തന്നെയാണ് അവതരിപ്പിക്കുക. അതിൻ്റെ ശാഖകളാണ് അവിടുത്തെ അനുയായികൾ. ഈ മുന്തിരിച്ചെടി സമൃദ്ധമായ ഫലം നൽകുവാൻ വേണ്ടി പിതാവായ ദൈവം കാലാകാലങ്ങളിൽ വെട്ടി ഒരുക്കുന്നു. സിറോ മലങ്കര സഭയാകുന്ന മുന്തിരിച്ചെടിയെ പിതാവായ ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ക്ലീമിസ് കതോലിക്ക ബാബ തിരുമേനി വെട്ടിയൊരുക്കുന്ന മനോഹരമായ ഒരു അവസരമാണ് ഇത്. പുതിയ രൂപതകൾ, പുതിയ മിത്രാന്മാർ, മിത്രാന്മാരുടെ സ്ഥലം മാറ്റം, ഇവയെല്ലാം ഈ വെട്ടിയൊരുക്കലിൻ്റെ ഭാഗമായി ഞാൻ കാണുകയാണ്. ഇത് വെട്ടി നിരത്തലല്ല, ആധുനിക ഭാഷയിലുള്ള വെട്ടി നിരത്തൽ നശീകരണത്തിന് വേണ്ടിയുള്ളതാണ്. എന്നാൽ വെട്ടിയൊരുക്കൽ കൂടുതൽ ഫലം പുറപ്പെടുവിക്കുവാൻ വേണ്ടിയുള്ളതാണ്. ഫലം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്ന ചെടിയെ കൂടുതൽ ഫലം നൽകുവാൻ വേണ്ടി വെട്ടിയൊരുക്കുന്നു. തീർച്ചയായിട്ടും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ, വേദനകളൊക്കെ ചെടിക്ക് അനുഭവിക്കേണ്ടി വന്നേക്കാം. എങ്കിലും കൂടുതൽ ഫലം പുറപ്പെടുവിക്കുമെന്നതിനെക്കുറിച്ച് സന്തോഷിക്കുവാനും ആനന്ദിക്കുവാനും പ്രതീക്ഷിക്കുവാനുമുള്ള സമയമാണ് ഇത്. മാർത്താണ്ഡം രൂപതയിൽ ഒരു വ്യാഴവട്ടക്കാലം സ്തുത്യർഹമായ സേവനം ചെയ്ത് ആ പ്രാദേശിക സഭയെ താലോലിച്ച് വളർത്തി സമ്പന്നമാക്കി സൽഫലങ്ങൾ പുറപ്പെടുവിച്ച് ഇപ്പോൾ സ്വന്തം നാട്ടിൽ പുതുതായി രൂപം കൊണ്ട പുതിയ രൂപതയുടെ പുതിയ ഇടയനായി, ആദ്യത്തെ ഇടയനായി
ക്രിസോസ്റ്റോം തിരുമേനി അവരോധിക്കപ്പെടുകയാണ്. താൻ സ്നേഹിച്ചു വളർത്തിയ മാർത്താണ്ഡം രൂപതയെയും അവിടുത്തെ പ്രിയപ്പെട്ട മക്കളെയും വിട്ടുപിരിയുന്നതിൽ തീർച്ചയായിട്ടും പിതാവിന് മാനസികമായ സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടാവാം. എങ്കിലും സഭയിൽ കൂടുതൽ നന്മകൾ വിളയിക്കുവാൻ വേണ്ടി ഈ ദൈവനിയോഗം അദ്ദേഹം സ്വീകരിക്കുകയാണ്. തൻ്റെ സ്വന്തം നാട്ടിലേക്ക്, സ്വന്തക്കാരുടെ ഇടയിലേക്ക് ഇടയനായി വരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആശ്വാസവും സന്തോഷവും പകരുന്നതായിരിക്കും. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ സ്വീകാര്യനല്ല എന്നുള്ള വചനങ്ങൾ അഭിമന്യ ക്രിസോസ്റ്റോം തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു യാഥാർത്ഥ്യമാവുകയില്ല എന്നുള്ള പൂർണ്ണമായ വിശ്വാസം എനിക്കുണ്ട്. തൻ്റെ സ്വന്തം ജനത അദ്ദേഹത്തെ സ്വന്തം ഇടയനായി സ്വീകരിച്ചിരിക്കുന്നു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ഇടയൻ്റെ നേതൃത്വത്തിൽ പുതിയ ഇടവക ദൈവ ഇഷ്ടമനുസരിച്ച് സമർത്ഥമായ ഫലം പുറപ്പെടുവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യോഹന്നാൻ മാന്ദാനയുടെ പേരായിരിക്കും ജോൺ എന്ന പേരിൽ അദ്ദേഹത്തിന് മാമോദീസായി നൽകപ്പെട്ടത്. ജോൺ, യോഹന്നാൻ, യുഹാനോൻ എന്നുള്ള ആ പേരിൻ്റെ അർത്ഥം ദൈവം കൃപ നൽകി വർഷിച്ചിരിക്കുന്നു, ദൈവം കൃപാലുവാണ്, ദയാനിധിയാണ്, ഉദാരമതിയാണ് എന്നൊക്കെയാണ്. ദൈവത്തിൻ്റെ ഔദാര്യം, ദൈവത്തിൻ്റെ കൃപ, ദൈവം നിയോഗിച്ച ഈ ഇടയിലൂടെ ദൈവജനം സമർത്ഥമായി അനുഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തൻ്റെ ആദ്യത്തെ രൂപതയിൽ ദീർഘകാലം ഈ കൃപയുടെ വർഷം നടന്നത്, സംഭവിച്ചത് അദ്ദേഹത്തിന് വലിയ ഒരു പിൻബലമാണ്. ആ കൃപ പുതിയ രൂപതയിലും തുടർന്ന് വർഷിക്കുമാറാകട്ടെ. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ വളരെ ഫലം നൽകുന്നു. എന്നെ കൂടാതെ ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. മുന്തിരിച്ചെടിയുടെ ഉപമയിൽ കർത്താവിൻ്റെ വചനങ്ങൾ. ഈശോയും സഭയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം, അഗാധമായ ഐക്യം, ഈശോയും തൻ്റെ അനുയായികളും ശിഷ്യരും തമ്മിലുള്ള അഗാധമായ ഐക്യം, അതാണ് ഈ വചനങ്ങൾ സൂചിപ്പിക്കുക. ഈ ഐക്യത്തിൻ്റെ അനിവാര്യതയെ അത് സൂചിപ്പിക്കുന്നു. ഈശോയുമായുള്ള ഐക്യത്തിൽ കഴിയാത്ത ഒരു വ്യക്തിക്കും യാതൊരു ഫലവും പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയില്ല. സഭയിൽ ഈ ഐക്യത്തിൻ്റെ പ്രാധാന്യം സഭാപിതാക്കന്മാർ മനോഹരമായി പഠിപ്പിക്കുന്നുണ്ട്. അന്ത്യോക്യരെ വിശുദ്ധ ഇഗ്നേഷ്യസ് ഉത്ബോധിപ്പിക്കുന്നു, ഈശോ മിശിഹ പിതാവായ ദൈവത്തിൻ്റെ മനസ്സാണ്, മെത്രാന്മാർ ഈശോ മിശിഹായുടെ മനസ്സും. അതുകൊണ്ട് അദ്ദേഹം പറയുന്നു, മെത്രാൻ്റെ മനസ്സ് അനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ് നിങ്ങൾക്കുചിതം. അദ്ദേഹത്തിൻ്റെ വിശ്വാസികളെ ഉത്ബോധിപ്പിക്കുകയാണ്. മെത്രാൻ്റെ മനസ്സനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ് നിങ്ങൾക്കുചിതം. കാരണം മെത്രാൻ്റെ മനസ്സ് ഈശോ മിശിഹായുടെ മനസ്സാണ്. ഈശോ മിശിഹായുടെ മനസ്സ് ദൈവത്തിൻ്റെ, പിതാവായ ദൈവത്തിൻ്റെ മനസ്സാണ്. അതുകൊണ്ട് നിങ്ങൾ മെത്രാൻ്റെ മനസ്സനുസരിച്ച്
പ്രവർത്തിക്കണം. വീണയോട് അതിൻ്റെ കമ്പികൾ എന്നതുപോലെ മെത്രാനോട് വൈദികർ സമന്വയപ്പെടണം എന്നും വിശുദ്ധ ഇഗ്നേഷ്യസ് പഠിപ്പിക്കുന്നു. മെത്രാനും വൈദികരും തമ്മിലുള്ള ബന്ധം മനോഹരമായി അത് വ്യക്തമാക്കുകയാണ്. വീണയും വീണക്കമ്പികളും ഒന്നിച്ചായിരിക്കുമ്പോഴാണല്ലോ അത് മനോഹരമായ സംഗീതം പുറപ്പെടുവിക്കുക. അതെ, മെത്രാനും വൈദികരും വീണയും വീണക്കമ്പികളും പോലെ ഒന്നു ചേർന്നിരിക്കണം. അപ്പോൾ അത് എല്ലാവർക്കും ഇമ്പകരമായ സ്വരം പുറപ്പെടുവിക്കും. മെത്രാനെ പിതാവിൻ്റെ സ്ഥാനത്തും വൈദികരെ സ്ലിഹന്മാരുടെ സ്ഥാനത്തും ഡീക്കന്മാരെ ഈശോ മിശിഹായുടെ സ്ഥാനത്തും കണ്ട് ആദരിക്കണം. ഇവരെ കൂടാതെ ഒരു സഭയും ആ പേരിന് അർഹയല്ല എന്നും വിശുദ്ധ ഇഗ്നേഷ്യസ് പഠിപ്പിക്കുന്നു. സഭയിൽ ഹയറാർക്കിയുടെ പ്രാധാന്യവും ആ ഹയറാർക്കിയോട് ദൈവജനം മുഴുവൻ ബന്ധപ്പെട്ടിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയും അത് വ്യക്തമാക്കുകയാണ്. ഇവരെ കൂടാതെ, ഈ ഹയറാർക്കിയെ കൂടാതെ, മിത്രാനും വൈദികരും ശംശാനമാരും ഉൾക്കൊള്ളുന്ന സഭയിലെ ഹയറാർക്കിയെ കൂടാതെ ആധികാരികമായ ആ സംവിധാനമാണത്. ഇവരെ കൂടാതെ പ്രവർത്തിക്കുന്നവൻ ശുദ്ധ മനസ്സാക്ഷിയുള്ളവനല്ല എന്ന് വിശുദ്ധ ഇഗ്നേഷ്യസ് തൻ്റെ ജനത്തെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഭയെ സംബന്ധിക്കുന്നതൊന്നും മെത്രാനെ കൂടാതെ ആരും ചെയ്യാതിരിക്കട്ടെ. സഭയിൽ എന്തെങ്കിലും ഫലപ്രദമായി ചെയ്യണമെങ്കിൽ, അത് ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ മെത്രാനോടുകൂടെ ആയിരിക്കണം എന്ന് സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നു. വിശുദ്ധ ഇഗ്നേഷ്യസ് മെത്രാനായ പോളികാർപ്പിന് എഴുതിയ കത്തിൽ അദ്ദേഹത്തെ ഉപദേശിക്കുന്നത് ഇപ്രകാരമാണ്: നിന്റെ അംഗീകാരമില്ലാതെ നിന്റെ സഭയിൽ ഒന്നും ചെയ്യാനിടയാകരുത്. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ അംഗീകാരമില്ലാതെ നീയും ഒന്നും ചെയ്യരുത്. ഇവിടെ മെത്രാന് എന്തെങ്കിലും എന്തും ഇഷ്ടം പോലെ ചെയ്യാമെന്നല്ല അർത്ഥം. മെത്രാന്റെ അംഗീകാരമില്ലാതെ തൻ്റെ സഭയിൽ തൻ്റെ രൂപതയിൽ ആരും ഒന്നും സഭാസംബന്ധമായി ചെയ്യാനിടയാവരുത്. അത് മെത്രാന്റെ ഏകാധിപത്യത്തെ സൂചിപ്പിക്കുവാനല്ല, മറിച്ച് മെത്രാനോട് പറയുന്നു, ദൈവത്തിൻ്റെ അംഗീകാരമില്ലാതെ നീയും ഒന്നും ചെയ്യാൻ പാടില്ല. ദൈവത്തിൻ്റെ അംഗീകാരത്തോടുകൂടെ അജപാലശ്രൂഷ നിർവഹിക്കുന്ന മെത്രാനോട് ചേർന്ന് നിൽക്കണം തൻ്റെ അജഗണങ്ങൾ എന്നുള്ള ആ വലിയ സത്യം ഇവിടെ വ്യക്തമാവുകയാണ്. സഭ എന്നാൽ എന്താണെന്ന് വിശുദ്ധ സഭാപിതാവായ വിശുദ്ധ സിപ്രിയാൻ പഠിപ്പിക്കുന്നു. മെത്രാനോട് ഐക്യപ്പെട്ടിരിക്കുന്ന ജനം, ഇടയനോട് ചേർന്നിരിക്കുന്ന അജഗണം, അതാണ് സഭ. മെത്രാൻ സഭയിലും സഭ മെത്രാനിലുമാണെന്നും മെത്രാനോടുകൂടി അല്ലാത്തവൻ സഭയിലല്ലെന്നും നിങ്ങൾ അറിയണം. മെത്രാനെ കൂടാതെ, ഹൈറാർക്കിയെ കൂടാതെ സ്വന്തമായി മുന്നോട്ട് പോകാം, സഭയിൽ ആയിരിക്കാം എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന്, അബദ്ധമാണെന്ന് സഭാപിതാവ് സുപ്രയാൻ മുന്നറിയിപ്പ് നൽകുകയാണ്. ഒരുപക്ഷെ ഇന്നത്തെ ആ സാഹചര്യത്തിൽ മെത്രാൻ വേണ്ടെന്നും ഹൈറാർക്കി വേണ്ടെന്നും ഒക്കെ ചിന്തിച്ചുകൊണ്ട് പോകുന്ന പ്രവണതകൾ ചിലപ്പോഴൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെയുള്ളവർ സഭയിലല്ല എന്നുള്ള ആ സത്യം
നമുക്ക് ഒരു മുന്നറിയിപ്പാകട്ടെ. മെത്രാൻമാരുടെ ഇടയിൽ അവശ്യമുണ്ടായിരിക്കേണ്ട ഐക്യത്തെക്കുറിച്ചും സഭാപിതാവ് പഠിപ്പിക്കുന്നുണ്ട്. മെത്രാൻമാർ പലരുണ്ടെങ്കിലും മേൽപ്പെട്ട ശുശ്രൂഷ ഒന്നേയുള്ളൂ. ഇടയന്മാർ പലരാണെങ്കിലും എല്ലാവരും ചേർന്ന് ഒരു അജഗണത്തെയാണ് മേയ്ക്കുന്നത്. ഇവിടെ മെത്രാന്മാർ തമ്മിലുണ്ടായിരിക്കേണ്ട ആ ഹൃദയ ഐക്യം, അവരെ വ്യക്തിപരമായി പലരുണ്ടെങ്കിൽ തന്നെയും അവരുടെ ശുശ്രൂഷ ഒന്നാണ്, ഏകമാണ്. അവരെല്ലാവരും ചേർന്ന് ഒരു അജഗണത്തെയാണ് ശുശ്രൂഷിക്കുക. ഒരാട്ടിൻ പറ്റമാണ്, ഒരു തൊഴുത്താണ്. അങ്ങനെ എല്ലാ മെത്രാന്മാരും ഐക്യത്തിൽ, ഹൃദയ ഐക്യത്തിൽ തങ്ങളുടെ ശുശ്രൂഷ നിർവഹിക്കണമെന്ന് വ്യക്തമായി സഭാപിതാക്കന്മാരെ പഠിപ്പിക്കുകയാണ്. ഇടയന്മാരിലെ അനൈക്യം ചിലപ്പോഴൊക്കെ അജഗണങ്ങളെ ഭിന്നിപ്പിച്ച ചരിത്രം സഭയിൽ നമുക്ക് വായിച്ചറിയാൻ സാധിക്കും. ആരാണ് മെത്രാൻ, സത്യമെത്രാൻ ആരാണ്, യഥാർത്ഥമെത്രാൻ ആരാണ് എന്നും പിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ജെറോം പറയുന്നു, എല്ലാ മെത്രാന്മാരും മെത്രാന്മാരല്ല. ഓരോരുത്തരും സ്വയം തെളിയിക്കട്ടെ. സഭാപരമായ പദവി ഒരുവനെ ക്രിസ്തീയനെയാക്കുന്നില്ല. ഒരുവൻ ശ്മശാനയായി, വൈദികനായി, മെത്രാനായി എന്നതിൻ്റെ പേരിൽ മാത്രം ഒരാൾ ക്രിസ്ത്യാനിയാകുന്നില്ല എന്നാണ് വിശുദ്ധ ജെറോൻ പറയുന്നത്. പ്രത്യുത മുമ്പേ മുൻപ് സൂചിപ്പിച്ചതുപോലെയുള്ള ഗുണവിശേഷങ്ങളാൽ മെത്രാൻ താൻ മെത്രാനാണെന്ന് തെളിയിക്കണം എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. ആരാണ് യഥാർത്ഥ മെത്രാൻ എന്ന് തുടർന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ആരുടെയും പിന്തുടർച്ചക്കാരനല്ലാത്തവനും സുവിശേഷപരവും സ്നേഹിയവുമായ പാരമ്പര്യത്തെ തിരസ്കരിച്ച് സ്വയം അപരോധിക്കപ്പെട്ടവനും മെത്രാനായി കണക്കാക്കപ്പെടാനാവില്ല. സഭയിൽ അഭിഷേകം ചെയ്യപ്പെടാത്തവന് സഭയെ അവകാശപ്പെടാനോ സംരക്ഷിക്കാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് സഭയിലെ ആ സ്ലൈഹിക അധികാരത്തോട്, സ്ലൈഹിക പാരമ്പര്യത്തോട് ചേർന്ന് നിൽക്കുന്നവനായിരിക്കണം മെത്രാനെന്ന് സൂചിപ്പിക്കുക. സുവിശേഷപരവും സ്ലൈഹികവുമായ പാരമ്പര്യത്തെ ഇവിടെ ചേർന്ന് നിൽക്കുന്നവനാകണം. സ്ലൈഹിക സഭയിൽ ആധികാരികമായി അഭിഷേകം ചെയ്യപ്പെട്ടവനായിരിക്കണം മെത്രാൻ എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. മെത്രാൻ മറ്റുള്ളവരെ മേൽനോട്ടം വഹിച്ച് സംരക്ഷിക്കുന്നവനാണ്. ഒരു പദവി എന്നതിനേക്കാൾ പ്രവൃത്തിയാണ് മെത്രാൻ സ്ഥാനം. കാരണം അത് മേൽനോട്ടം വഹിക്കുകയാണ്, എല്ലാവരെയും ശുശ്രൂഷിക്കുന്ന ദൗത്യമാണ്, അജഗണങ്ങളെ മേയ്ക്കുന്ന ശുശ്രൂഷയാണത്. അതുകൊണ്ട് അത് വെറുമൊരു പദവിയല്ല, അതൊരു പ്രവൃത്തിയാണ്, അത് ശുശ്രൂഷയാണ്. തൻ്റെ പദവിയെ സ്നേഹിക്കുകയും ചുമതലയെ സ്നേഹിക്കാതിരിക്കുകയും ചെയ്യുന്നവന് ഒരു നല്ല മെത്രാനായിരിക്കാൻ സാധിക്കുകയില്ല എന്ന് വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നു. സഭയിൽ വിശ്വസ്തതയോടെ മെത്രാന്റെ ചുമതല നിർവഹിക്കുന്നവൻ ഒരു കെട്ടിടത്തെ താങ്ങി നിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന കഴുക്കോലുകൾ പോലെയാണ്. മഴയിൽ നിന്നും ചൂടിൽ നിന്നും അവ സംരക്ഷണം നൽകുന്നു. ഈ കഴുക്കോലുകൾ പ്രത്യേകമായ തടി കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. സൈപ്രസ് തടി കൊണ്ടുള്ള കഴുക്കോലുകൾ പോലെയാണ്. കാരണം സൈപ്രസ് തടിക്ക് കൂടുതൽ ബലവും സുഗന്ധവുമുണ്ട്. അതുപോലെ തന്നെ മെത്രാന്മാർ തങ്ങളുടെ സൽപ്രവൃത്തികളുടെ ശക്തിയും പ്രബോധനവരത്തിൻ്റെ സുഗന്ധവും വഹിക്കുന്നവനാണ്. ക്രിസോസ്റ്റോം എന്ന പേര്, സ്വർണ്ണനാവുകാരൻ, പ്രബോധനവരത്തെ സൂചിപ്പിക്കുകയാണ്. അഭിമന്യ ക്രിസോസ്റ്റോം തിരുമേനിക്ക്
തീർച്ചയായിട്ടും ഈ പേര് അന്വർത്ഥമാക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം തന്റെ കഴിഞ്ഞകാല ശുശ്രൂഷയിലൂടെ തെളിയിച്ചിട്ടുള്ളതാണ്. താൻ സാക്ഷാൽ ഒരു മെത്രാനാണെന്ന് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. പിതാക്കന്മാരുടെ ഈ വ്യാഖ്യാനത്തിനനുസരിച്ച് അദ്ദേഹം ഒരു സാക്ഷാൽ മെത്രാനാണ്. യോഹന്നാൻ ക്രിസോസ്റ്റോം എന്നുള്ള പേര് പൂർണ്ണമായിട്ടും അന്വർത്ഥമാക്കിയിരിക്കുന്ന ഒരു വ്യക്തി. അവസാനമായി ഞാനൊരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. മെത്രാന്മാരുടെ ഏറ്റവും വലിയ കടമ ദൗത്യം സഭയുടെ വിശ്വാസ പൈതൃകം സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതേക്കുറിച്ച് പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാനോൻ സംഹിതയിൽ ഇപ്രകാരം പറയുന്നു: തൻ്റെ സ്വന്തം സ്വയാധികാര സഭയുടെ നിയമാനുസൃത കീഴ്വഴക്കങ്ങളും അനുശാസനങ്ങളും അനുസരിച്ച് ആരാധനാ ജീവിതത്തെ ക്രമീകരിക്കുകയും കഴിയുന്നത്ര പരിപോഷിപ്പിക്കുകയും ചെയ്യേണ്ടത് മെത്രാന്റെ കടമയാണ്. മെത്രാൻ സ്വന്തം തീരുമാനത്തെയോ പ്രാദേശികമായ കീഴ്വഴക്കങ്ങളെയോ മാത്രം ആധാരമാക്കിയല്ല പ്രത്യുത തൻ്റെ സ്വയാധികാര സഭയുടെ പ്രത്യേക പൈതൃകത്തെ കണക്കിലെടുത്താണ് പ്രവർത്തിക്കുക. സ്ലൈഹികമായി കൈമാറപ്പെട്ടിരിക്കുന്ന വിശ്വാസ പൈതൃകം, അത് അതിനെ അറിയുകയും സ്നേഹിക്കുകയും അതിനെ സംരക്ഷിക്കുകയും ചെയ്യുക, അതിനെ അഭികരമായി കൈമാറുക, ഈ പാരമ്പര്യത്തിൽ തൻ്റെ അധികണങ്ങളെ പരിശീലിപ്പിക്കുക, ഇത് മെത്രാന്റെ ഏറ്റവും വലിയ ദൗത്യമാണ്. സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ചല്ല, ദൈവികമായ വെളിപാടിൻ്റെ കൈമാറൽ തന്നെയായ ഈ വിശുദ്ധ പാരമ്പര്യത്തിൻ്റെ സംരക്ഷകനായിരിക്കണം, അതിൻ്റെ ശുശ്രൂഷകനായിരിക്കണം മെത്രാൻ. വിശ്വാസം ഒന്നാണെങ്കിലും അതിൻ്റെ കൈമാറ്റങ്ങൾ, അതിൻ്റെ ആവിഷ്കരണങ്ങൾ, അതിൻ്റെ അതനുസരിച്ചുള്ള ജീവിതം, അതിൻ്റെ ആഘോഷം, ഇതൊക്കെ വ്യത്യസ്തമാകാം. അതാണല്ലോ സഭയിലെ വിവിധ പാരമ്പര്യങ്ങൾ സൂചിപ്പിക്കുക, വിവിധ സഭകൾ സൂചിപ്പിക്കുക. സഭ വിവിധ സ